നമസ്കാരം. പിസിബി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ. പ്രധാന വാർത്തകൾ. പട്ടാമ്പി പുലാമന്തോൾ റോഡ് തകർച്ച സംബന്ധിച്ച വിജിലൻസ് കേസിന് വേഗത കൂട്ടാൻ ആവശ്യപ്പെടുമെന്ന് മുഹമ്മദ് മൂസിൻ എംഎൽഎ. ഭീമൻകുഴികൾ ഉടൻ നികത്തും. ചാലശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം വികസനം കാത്തു കഴിയുന്നു. പുതിയ കെട്ടിടവും മതിയായ ജീവനക്കാരും വേണമെന്ന് ആവശ്യം. ലോട്ടറി ചൂതാട്ടം തടയാൻ സമഗ്ര നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യം. ലോട്ടറി വിൽപ്പനക്കാർ പ്രധാനമന്ത്രിക്ക് ഭീമ ഹർജി നൽകും. എസ്വൈഎസിന്റെ നേതൃത്വത്തിൽ കൊപ്പത്ത് അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചു. വിട പറഞ്ഞ പണ്ഡിതർക്ക് ആദരമർപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. പട്ടാമ്പി പുലാമന്തോൾ റോഡ് തകർച്ച സംബന്ധിച്ച് വിജിലൻസ് കേസ് നിലനിൽക്കുന്നതിനാൽ പുതിയ ഫണ്ട് വകയിരുത്താൻ നിയമ തടസ്സമുണ്ടെന്ന് എംഎൽഎ മുഹമ്മദ് മൊഹ്സിൻ പ്രസ്താവിച്ചു. 2013 9.70 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച റോഡ് ഒരു വർഷം തികയും മുമ്പ് തന്നെ തകർന്നത് ക്രമക്കേട് മൂലമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ഉണ്ടായത്. ഇപ്പോൾ ഭീമൻകുഴികൾ രൂപപ്പെട്ടതിനാൽ കരാറുകാരന്റെ സ്വന്തം ചെലവിൽ അത് നികത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിജിലൻസ് കേസിന് വേഗത കൂട്ടണമെന്ന് കാണിച്ച് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുമെന്നും എംഎൽഎ പിസിബിയോട് പറഞ്ഞു. ഈ റോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഏകദേശം പൂർണ്ണമായി തകർന്നു എന്ന് തന്നെ പറയാം. അതിലുള്ള കുഴികൾ വളരെ അപകടകരമായ രീതിയിലുള്ള കുഴികളൊക്കെയാണുള്ളത്. അപ്പോൾ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ റോഡ് പണി പൂർത്തിയാകുന്നത് 2013. 2014 ആകുമ്പോഴേക്കിന് റോഡ് ഒരു വലിയ ഗർത്തങ്ങളും കുഴികളും വരാൻ തുടങ്ങി. അപ്പോൾ റോഡ് പണിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ആളുകൾ പറയുകയും അങ്ങനെ അത് ഒരു സമരമാവുകയും പരാതിപ്പെടുകയും ചെയ്തു. 2015 അതിൻ്റെ പേരിൽ വിജിലൻസ് കേസെടുത്തു. വിജിലൻസ് കേസെടുത്തത് കൃത്യമായിട്ട് അളവിൽ ഓരോ ഗവൺമെൻറ് പറയുന്ന അളവിലുള്ള രീതിയിൽ മിശ്രിതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് വർക്ക് നടന്നിട്ടില്ല എന്ന് തെളിയുകയും ആ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും അന്ന് അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച അന്ന് ഇത് മേൽനോട്ടം വഹിച്ച AXC അതുപോലെ തന്നെ AE അടക്കമുള്ളവർക്ക് സസ്പെൻഷനും അവർക്കെതിരെ അന്വേഷണം ഓർഡർ ചെയ്യുകയും ചെയ്തു. അതുപോലെ കോൺട്രാക്ടർ ഈ പറഞ്ഞ നിയമാനുസൃതമായ രീതിയിൽ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ വർക്ക് ചെയ്തു എന്നും വർക്കിൽ അഴിമതിയുണ്ട് എന്നും ധാരണയാവുകയും കോൺട്രാക്ടർക്കെതിരായിട്ടുള്ള കേസും കൊടുത്തു. എന്ന് മാത്രമല്ല, ഈ ഫണ്ട് 9.70 കോടി രൂപ വെച്ചുള്ള ഈ റോഡിനുള്ള ഫണ്ട് അത് റിലീസാക്കിയിട്ടില്ല ഇപ്പോഴും. എന്നാലും ജനങ്ങളുടെ പ്രശ്നം തീരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിലവിലുള്ള കോൺട്രാക്ടർക്ക് മറ്റു പലയിടത്തും വർക്കുണ്ട്. അപ്പോൾ PWD മുഖേനെ ഇവിടെ നിലവിലുള്ള കുഴി അടിയന്തരമായിട്ട് അടക്കണം അവരുടെ തന്നെ ചെലവിൽ. കാരണം 3 വർഷമാണ് ഒരു റോഡിൻ്റെ ഏതെങ്കിലും തരത്തിൽ പ്രോബ്ലം വരികയാണെങ്കിൽ അതിൻ്റെ പരിഹരിക്കാൻ ആ കോൺട്രാക്ടർക്ക് ആണ് പരിഹരിക്കണമെന്ന നിയമമുണ്ട്. അപ്പം അതുകൊണ്ട് ആ കോൺട്രാക്ടർക്ക് 30-ാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ട്. ഈ 30-ാം തീയതിക്കുള്ളിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട കുഴികളടച്ച് ശരിയാക്കാനുള്ള ഓർഡറാണ് കൊടുത്തിട്ടുള്ളത്. അത് 30-ാം തീയതിക്കുള്ളിൽ അടക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ അതിനെതിരെ മറ്റു ഫണ്ടുകളും കൂടെ കോൺട്രാക്ടർക്ക് പല രീതിയിലും പല സ്ഥലങ്ങളിലും വർക്ക് നടക്കുന്നുണ്ടാവും. ആ വർക്ക് നടക്കുന്ന ഫണ്ട് പല രീതിയിലുള്ള ഫണ്ടുകൾ കൊടുക്കാതെ റിലീസ് ചെയ്യാതിരിക്കാൻ ഗവൺമെൻറ്റിനോട് ഞാൻ ഓർഡർ ചെയ്യാൻ വേണ്ടി അപേക്ഷിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിലവിൽ ഗോവയിലുള്ള ഒരു കമ്പനിയാണ് ഇത് എടുത്ത് വർക്ക് ചെയ്യുന്നത്. അത് പിന്നെ ആ കമ്പനിയാണ് ഏറ്റെടുത്തെങ്കിലും വേറെ പല ആളുകളും ആണ് ഇതിൽ അതിൻ്റെ സബ് കോൺട്രാക്ടർമാരായി വർക്ക് ചെയ്യുന്നത്. എന്തായാലും ആ കമ്പനിക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് പാച്ച് വർക്ക് അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ അവർക്കെതിരെ മറ്റു ഫണ്ടുകൾ റിലീസ് ചെയ്യാതിരിക്കാനുള്ള അപേക്ഷ ഞാൻ കൊടുക്കുമെന്ന്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ചാലശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം വികസനം കാത്ത് കഴിയുന്നു. ഡയാലിസിസ് സൗകര്യമുള്ള ഈ ആശുപത്രിയിൽ പരാധീനതകൾ ഏറെയാണ്. നല്ല കെട്ടിടവും മതിയായ ജീവനക്കാരും ഇല്ലാത്തതാണ് പ്രധാന പ്രതിസന്ധി. പരാധീനതകൾ പരിഹരിച്ചാൽ മാത്രമേ നാട്ടുകാർക്ക് നല്ല സേവനം ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. ദിനംപ്രതി 600-ഓളം രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. നിരവധി രോഗികൾ ദിനംപ്രതി ആശ്രയിക്കുന്ന ചാലശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പരാധീനതകളിൽ ബുദ്ധിമുട്ടുകയാണ്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും പുതിയ കെട്ടിടത്തിന്റെ അഭാവവും പ്രവർത്തനത്തെ ബാധിക്കുന്നു. പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്നും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി ആരോഗ്യ കേന്ദ്രത്തെ ഉയർത്തിയെങ്കിലും വേണ്ടത്ര സജ്ജീകരണങ്ങളോ ജീവനക്കാരോ ഇവിടെയില്ല.
പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലുള്ളവർ ആശ്രയിക്കുന്ന ഇവിടെ ദിനംപ്രതി 400 പേരാണ് ചികിത്സ തേടിയെത്തുന്നത്. ചില ദിവസങ്ങളിൽ 600 പേർ എത്താറുണ്ട്. നഴ്സുമാരും അസിസ്റ്റന്റുമാരും ലാബ് ടെക്നീഷ്യന്മാരുടെയും അഭാവവുമെല്ലാം ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഇ സുഷമ പറയുന്നു. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ സ്റ്റാഫ് വേണ്ടത്ര ഇല്ല, പിന്നെ ഡോക്ടേഴ്സിന്റെ എണ്ണം മാത്രമാണ് ഏകദേശം ആഡിക്വേറ്റ് ആയിട്ടുള്ളത്. പക്ഷെ മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫുകളൊന്നും തന്നെ ഇല്ല. പിന്നെ നഴ്സസിന്റെ എണ്ണം കുറവാണ്, ക്ലീനിങ് സ്റ്റാഫിന്റെ എണ്ണം കുറവാണ്, നഴ്സിംഗ് അസിസ്റ്റൻസ് ഇല്ല. ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ ആകെ 2 ലാബ് ടെക്നീഷ്യൻ ഉള്ള ആള് ഒരാള് ഇപ്പൊ ലീവിലാണ്. അതുകൊണ്ട് തന്നെ ലാബ് ടെക്നീഷ്യൻ നിലവിലുള്ള ലാബ് ടെക്നീഷ്യൻ ലീവ് എടുക്കുമ്പോൾ നമുക്ക് ലാബ് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ മരുന്നുകളുടെ കാര്യം പറയുമ്പോൾ മരുന്ന് കൊടുക്കുന്ന സ്ഥലത്ത് നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നല്ലെങ്കിൽ നമുക്ക് ഒരു ഫാർമസിസ്റ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ദിവസം ഏകദേശം 350 രോഗികൾ നമ്മൾ വരുന്നുണ്ട് നമുക്ക്. അത് വ്യാഴാഴ്ചകളിൽ പ്രത്യേകിച്ച് NCD ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ ഏകദേശം 600 രോഗികൾ എത്തും. ഈ രോഗികൾക്കൊക്കെ തന്നെ മെഡിസിൻ ഡിസ്പെൻസ് ചെയ്യാനായിട്ട് ഒരു ഫാർമസിസ്റ്റ് മാത്രമാണ് ഉള്ളത്. അപ്പൊ ആ ഫാർമസിസ്റ്റിനെ മെഡിസിൻ ഡിസ്പെൻസ് ചെയ്യാൻ സഹായിക്കുന്നത് ഇപ്പുറത്ത് പിന്നെ സ്റ്റാഫ് നഴ്സുമാരാണ്. അപ്പൊ ഫാർമസിസ്റ്റുമാരുടെയും ഷോർട്ടേജ് ഉണ്ട്. ഗൈനക്കോളജി ഡോക്ടർമാർ ഇല്ലാത്തത് ഗർഭിണികളെയും ബുദ്ധിമുട്ടിലാക്കുന്നു. 2 ഫാർമസിസ്റ്റ് വേണ്ടിയെടുത്ത നിലവിൽ ഒരാൾ മാത്രമാണുള്ളത്. നിലവിലുള്ള നഴ്സുമാരാണ് തിരക്കു നിയന്ത്രിക്കുന്നതും മരുന്നു നൽകാൻ നിൽക്കുന്നതുമെല്ലാം. ആയതുകൊണ്ട് തന്നെ രോഗികൾ മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ വളരെ പ്രതീക്ഷയോടെ ആരംഭിച്ച ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനവും മന്ദഗതിയിലാണ്. ഉപകരണങ്ങൾക്കും മറ്റുമായി 1 മാസത്തേക്ക് 1,50,000 രൂപ ചിലവ് വരും. നിലവിൽ ഉച്ചവരെ മാത്രമാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഒരു ദിവസം 7 പേർക്കാണ് ഡയാലിസിസ് നടത്തുന്നത്. ഇതിനോടകം 3000 പേർ ഡയാലിസിസ് നടത്തി. HIV പോസിറ്റീവ് ആയവർക്കും മഞ്ഞപ്പിത്തമുള്ളവർക്കും മറ്റും ഇവിടെ ചികിത്സ നടത്താൻ സംവിധാനമില്ല. പരിശീലനം ലഭിച്ച സ്റ്റാഫ് നഴ്സുമാരുടെ കുറവും പ്രധാന കാരണമാണ്. നിലവിൽ എക്സ്റേ സൗകര്യം ഉണ്ടെങ്കിലും ഉപയോഗപ്രദമല്ല. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ അവസ്ഥയാണിത്. നല്ല കെട്ടിടവും ആവശ്യത്തിന് ജീവനക്കാരും ഉണ്ടെങ്കിൽ മികച്ച ചികിത്സാ സൗകര്യം നൽകാൻ കഴിയുമെന്ന് മെഡിക്കൽ സൂപ്രണ്ട് പറഞ്ഞു. ഒട്ടേറെ പരിമിതികളുള്ള ഒരു സ്ഥാപനമാണ്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് വേണ്ടുന്ന ഒരു സ്റ്റാഫ് പാറ്റേൺ ഒന്നും ഇതേവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരുപാട് സേവനങ്ങൾ കൊടുത്തു വരുന്നുണ്ട്. നമ്മൾ സാധാരണ OP IP സർവീസുകൾ കൊടുക്കുന്നുണ്ട്. അതിനു പുറമെ ഒരു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ തുടങ്ങുന്നത്. 2014 ജൂലൈയിലാണ് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ഡയാലിസിസ് ചെയ്ത് തുടങ്ങുന്നത്. തുടക്കത്തിൽ നമ്മൾ 2 ഷിഫ്റ്റിൽ മാത്രമാണ് നമ്മൾ സേവനം കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മള് ഒരു ഷിഫ്റ്റിൽ മാത്രമാണ് ആദ്യം സേവനം കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മൾ 2 ഷിഫ്റ്റിലായിട്ട് ദിവസം 7 പേഷ്യൻസ് നമ്മൾ ഡയാലിസിസ് കൊടുത്തുകൊണ്ട് വരികയാണ്. ഏകദേശം 3000 ഡയാലിസിസ് നമ്മൾ ഇതേവരെ ചെയ്തു കഴിഞ്ഞു. ആമയൂരിൽ റോഡ് മുറിച്ച് കടന്ന വയോധികൻ ബസ് ഇടിച്ച് മരിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 പട്ടാമ്പിക്കൊപ്പം റോഡിലാണ് അപകടം. ആമയൂർ ഓടുപാറ വീട്ടിൽ പരീക്കുട്ടി ഹാജിയാണ് മരിച്ചത്. 85 വയസ്സുണ്ട്. പട്ടാമ്പി പെരിന്തൽമണ്ണ സംസ്ഥാന പാതയിൽ ആമയൂർ പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടം. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 റോഡ് മുറിച്ചു കിടക്കുകയായിരുന്ന ആമയൂർ ഓടുപാറ വീട്ടിൽ 85 വയസ്സുള്ള പരീക്കുട്ടി ഹാജിയാണ് ബസ് ഇടിച്ച് വീണത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകുന്നേരം 6:00 മരണപ്പെടുകയായിരുന്നു. പട്ടാമ്പിയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് വയോധികനെ ഇടിച്ചത്. പട്ടാമ്പി പോലീസ് കേസെടുത്തു. ഭാര്യ മറിയ, മക്കൾ ഫാത്തിമ, മുഹമ്മദ്, അബൂബക്കർ, അസൈനാർ, ആസിയ, സൈനുദ്ദീൻ, ഷർഫുദ്ദീൻ, മൊയ്തീൻ കുട്ടി, ഷെരീഫ, അബ്ദുൽ സലാം എന്നിവർ മക്കളാണ്. അഖില കേരള ബാലചിത്ര പെയിന്റിംഗ് മത്സരത്തിന് പട്ടാമ്പി ശില്പചിത്രയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രിൻസിപ്പൽ ആർട്ടിസ്റ്റ് ബാലകൃഷ്ണൻ കോടനാട് അറിയിച്ചു. LKG തലം മുതൽ UP തലം വരെയുള്ള കുട്ടികൾക്ക് ശനിയാഴ്ച രാവിലെ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാം. 31 വർഷം പിന്നിട്ട ശില്പചിത്രയുടെ 21-ാമത് വർണ്ണോത്സവമാണ് January 21 നടക്കുന്നത്. കുറച്ചു വർഷങ്ങളായി നിർത്തിവെച്ച മത്സരം പൊതുജനാഭിപ്രായം വീണ്ടും തുടങ്ങുകയാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. March 11-12 തീയതികളിൽ സമാപന ചടങ്ങുകൾ നടക്കും. 31 വർഷം പിന്നിട്ട പട്ടാമ്പി ശില്പചിത്രയുടെ വർണ്ണോത്സവം ശനിയാഴ്ച നടക്കും. 21-ാമത് അഖില കേരള ബാലചിത്ര പെയിന്റിംഗ് മത്സരം രാവിലെ 10 തുടങ്ങും. 2 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന മത്സരം 2 ഘട്ടമായാണ് നടത്തുന്നത്. LKG മുതൽ 4-ാം തരം വരെയുള്ളവർക്ക് 10 മണി മുതൽ 12 വരെയും 5, 6, 7 ക്ലാസ്സിലുള്ളവർക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 2:30 വരെയുമാണ് മത്സര സമയം. ഇത്തവണ വാട്ടർ കളറിൽ മാത്രമാണ് മത്സരം. ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് പ്രിൻസിപ്പൽ ബാലകൃഷ്ണൻ കോടനാട് PCVയോട് പറഞ്ഞു. വിദ്യാർത്ഥികളെ എത്ര പങ്കെടുക്കും എന്നുള്ള എൻ്റെ രൂപം ഞങ്ങൾക്ക് ഏതാണ്ട് ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള വിളികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും
ഒരു 2000-ത്തിൻ്റെയൊക്കെ മേലെ കുട്ടികൾ പങ്കെടുക്കുന്നതാണ് ഞങ്ങളുടെ ധാരണ. അതിന് അതിലും കൂടുതൽ കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വർണ്ണോത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി തുടങ്ങി. ഇന്ന് വൈകുന്നേരത്തോടുകൂടി എല്ലാം പൂർത്തിയാകും. രണ്ട് ഷിഫ്റ്റായിട്ടാണ് മത്സരം നടക്കുന്നത്. കാരണം രാവിലെ 10 മണി മുതൽ 12 മണി വരെ നേഴ്സറി മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് മത്സരം വരുന്നത്. 12:30 മുതൽ 2:30 വരെ 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം നടക്കും. അതാണ് മത്സരത്തോടുകൂടി ഇതിൻ്റെ സമ്മാനദാന ചടങ്ങൊക്കെ 11-12 മാർച്ച് തീയതികളിലും ആയിട്ട് നടക്കും. പിന്നെ ട്രോഫികൾ 3 സ്വർണ്ണ മെഡലിന് വേണ്ടിയിട്ടുള്ള കോമ്പറ്റീഷനാണ് വരുന്നത്. പിന്നെ നിരവധി ട്രോഫികളും മറ്റ് സമ്മാനങ്ങളും കുട്ടികൾക്കുണ്ടാവും. മറ്റത് കഴിഞ്ഞ് 11 മാർച്ച് നൃത്തോത്സവം നടക്കുന്നുണ്ട്. ഭരതനാട്യ മത്സരം, ആ മത്സരമാണ്. പിന്നെ അതിൻ്റെ സ്കൂളിൻ്റെ വാർഷികം മറ്റ് പ്രോഗ്രാമും. ലോട്ടറി ചൂതാട്ടം തടയാൻ സമഗ്ര നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി തൊഴിലാളികൾ പ്രധാനമന്ത്രിക്ക് ഭീമ ഹർജി നൽകും. ഇതിന്റെ ഭാഗമായി ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം പാലക്കാട് നടന്ന ചടങ്ങിൽ കെ ബാബു MLA നിർവഹിച്ചു. നമുക്കറിയാം, ചൂതാട്ട ലോട്ടറികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ നമ്പർ എഴുത്ത് ലോട്ടറികൾ മറ്റൊരു ഭാഗത്ത് നടക്കും. ചൊരണ്ടി അല്ലെ സമ്മാനം, സമ്മാനത്തിന്റെ കാര്യത്തിൽ ചൊരണ്ടി കൃത്രിമമായി സമ്മാനം വാങ്ങുന്ന നടപടികൾ കേരള ലോട്ടറിയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് പര്യാപ്തമായ രൂപത്തിൽ പല നടപടികളും ഉണ്ടാകും. ഇതെല്ലാം തന്നെ കേരള ലോട്ടറിക്ക് ഒരു ഭീഷണിയായി വരിക. അതുകൊണ്ട് വളരെ സുതാര്യമായ രീതിയിൽ അതിന്റെ അച്ചടിയും നടത്തിപ്പും അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ സുതാര്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കേരള ലോട്ടറിയെ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന 3 മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ഒപ്പുശേഖരണ പരിപാടി. ഈ ഒപ്പുശേഖരണ പരിപാടി പ്രധാനമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2 മാർച്ച് വലിയ രാജ്ഭവൻ മാർച്ചാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് ലോട്ടറി തൊഴിലാളികൾ അണിനിരക്കുന്ന രാജ്ഭവൻ മാർച്ച് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ട് നടത്താൻ തീരുമാനിച്ചു. അന്യസംസ്ഥാന ലോട്ടറി ചൂതാട്ടം തടയാൻ ഫലപ്രദമായ നിയമം കൊണ്ടുവരിക, ചരക്കു സേവന നികുതിയിൽ നിന്ന് കേരള ലോട്ടറിയെ ഒഴിവാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രധാനമന്ത്രിക്ക് ഭീമ ഹർജി സമർപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഒപ്പുശേഖരണം പാലക്കാട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്നു. MLA കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ചരമം. പട്ടാമ്പി പെരുമുടിയൂർ അശ്വിനിയിൽ പത്മാവതി അമ്മ നിര്യാതയായി. 68 വയസ്സുണ്ട്. പുലാശ്ശേരി മഠത്തിൽ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ മകളാണ് പത്മാവതി അമ്മ. സംസ്കാരം ശനിയാഴ്ച രാവിലെ 9 ഷൊർണൂർ ശാന്തി തീരത്ത് നടത്തും. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.